ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കാം. അതും തേങ്ങ ചേർക്കാത്തൊരു കറിയാണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായും കാണുക. കുമ്പളങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേവാൻ ആവശ്യമായ വെള്ളം. തീയ ഓൺ ചെയ്ത് ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്, അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മാറ്റിവെച്ച് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കുക. അതിന് കുറച്ച് എണ്ണ ഒഴിക്കുക. തീ ഓൺ ചെയ്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുക. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് പൊടികൾ വേവിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചച്ചോയൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിന് കുറച്ച് മുമ്പ് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു. അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് വറ്റി വരണം. പൊടികളൊക്കെ ഒന്ന് വെന്ത് വറ്റി വരുമ്പോൾ നമുക്ക് ഈ പേസ്റ്റ് കുമ്പളങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ ഇടുക. ലാസ്റ്റ് ഇനി ഇതിലേക്കൊന്ന് തൂമിച്ച് പാരാം. ആ പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്രഷ് ചെയ്ത വത്തൽമുളക് ഉണ്ടാവില്ലേ, കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, അത് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തൂമിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.